തന്തവൈബിന്റെ ആക്ച്വൽ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ എനിക്കൊന്ന് മെച്യൂരിറ്റി എന്നാണ്. നമുക്ക് ഉറപ്പാണ് കുട്ടിക്കാലത്ത് 4 ബസ്സിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ബൈക്ക് ഓടിച്ച് പോയ ഒരാൾ കല്യാണം കഴിച്ച 2 പിള്ളേരായി കഴിയുമ്പോൾ അങ്ങനെ പോകുന്നു തോന്നുന്നുണ്ടോ? അത് തന്തവൈബല്ല. യു ആക്സെപ്റ്റ് ലൈഫ്, യു ബിക്കം മെച്യൂർഡ് ഇനഫ് ടു അണ്ടർസ്റ്റാൻഡ് ലൈഫ്. പ്രായമായി കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മൾ വേണ്ടാന്ന് വയ്ക്കും. പണ്ട് നമ്മൾ സന്തോഷിപ്പിച്ച കാര്യങ്ങൾ ഇന്ന് സന്തോഷം തരുന്നില്ല നമ്മൾ മനസ്സിലാക്കും. അതൊക്കെ എക്സാക്ട്ലി തന്തവൈബ് എന്ന് പറയുന്ന മെച്യൂരിറ്റിയാണ്. അതുണ്ടെങ്കിൽ യു ആർ അണ്ടർസ്റ്റാൻഡിങ് ലൈഫ് സ്ലോലി എന്നാണ് എനിക്ക് തോന്നുന്നത്.